polynomials and equations idana second degree equations le last topic appo namak aadyam thanne oru polynomial ne parichayapadam 2x square plus 3x plus 1 idoru polynomial aanu idinte pratyekathakal nokka idile aadyam thanne namak nokkunnathu term allengil padam endana polynomial aaya padangalu aanu इधर 2x स्क्वायर उरी टर्म आणे, 3x उरी टर्म आणे, 1 उरी टर्म आणे। अपन टर्म नंगाले पादम। इन वेरिएबल। पॉलिनोमियल आणे नी लादे ली वेरिएबल उन्दारी केनम। आ वेरिएबल नंगाले चारम एनार्थम। कंडले इवडे x उरी वेरिएबल आणे, विस्तर लगायला उडका। वेरिएबल निस्तर मुळा वेला उडते लमक। इ पॉलिनोमियल ने व्यत्यस्त वेलागल कंडता। अब इधर चार अलग वेरियबल इवे वेरियबल्स अलग चरम नोक पवर पवर कृति ई चरम अलग वेरियबलो अ संख्य इधर कृति अलग चरम इवे वेरियबल कृति एत्र रे ई वेरियबि कृति एत्र अब इधर चरम अथवा कृति अड़ोफिशन अलग गुणांगमेंदिशन अलग गुणांग चरम अलग कृति तोट संख्य अदान कोईफिशन अलग गुणांग स्क्वयर चरतीफिशन एत्र रे प्रत्येक अब नाम सेकंड डिग्री इक्वेशन्स अलग रृति समवाक्य नाम अब नमुक और रृति बहुपद पिचयपृति बहुपद कारण x ने परमावधि पावर इतने रण्ड अत्तर तल्ला पॉलिनोमियल्स आने सेकेंड डिग्री पॉलिनोमियल्स दरु इक्वेशन उपड़ी टिल चाहिए वो आदमी नम्बर पारणे बेराने सेकेंड डिग्री इक्वेशन पर 2x स्क्वायर प्लस 3x प्लस 1 इधरु सेकेंड डिग्री समवाक्य माने x स्क्वायर प्लस 2x प्लस 1 ऐनिल्ला ओरु सेकेंड डिग्री पॉलिनोमियल कंसिडर किया इनी इधरुला वेरिएबल है गाने एक्स इन पवर परमावधि मैक्सीम पवर रत्र टेम मूं टेम स्थिर संख्य ऐसा संख्य इतनी क्योंलो वेरियबल एक्स वेरियबल अलग चरम एक्स आोमियल सूचिपीएक् व्यत्यस्त वेलोमियल व्यत्यस्त वीरो Always p of 0 is always equal to p of 0 always equal to the constant term p of 0 is always equal to the constant term of the polynomial but a constant term of the polynomial polynomial inde constant term ine equal aayirikkum p of 0 eppol adhaayathu ivide polynomial le constant term plus 1 alle adine equal aayirikkum p of 0 eppol adhaayathu ivide plus 1 aanu constant term anengil nammal x inde value edukka p negative 1 edukka ennodu nokkiyappu x square inde sthanathukku nammal negative 1 kodukka negative 1 square plus 2 into negative 1 plus 1 इतना ईक्वल टू जीरो वरण नोक माइनस इंटू
plus 1 plus 1 2 minus 1 anna minus 2 pinne ee plus 1 eda ee plus 1 um plus 1 um iva thammil kootiyal ethre 2 minus 2 2 minus 2 0 vannille adayathu p of 0 nu parayunnathu is always equal to the constant term of the polynomial p of 0 ethre nu choicha namukku constant term okka or polynomial ne constant term okka adinde opposite sign ivada kodukka appo ivada plus 1 ivada nu p of x ne endu koduthu minus 1 la verte cheyda namukku p of 0 kittum okay appo idu endana or second degree polynomial aanu idine nammal x square plus 2x plus 1 equal to 0 എന്ന് എഴുതിയാൽ ഇത് എന്തായി മാറി സെക്കൻഡ് ഡിഗ്രി പോളിനോമിയൽ എന്തായി മാറി ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആയി മാറി ഇനി നമുക്ക് ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷന്റെ സ്റ്റാൻഡേർഡ് ഫോം എന്താണ് എന്ന് നോക്കാം നമ്മൾ നമ്മുടെ ടോപ്പിക്കിലേക്ക് വരികയാണ് സ്റ്റാൻഡേർഡ് ഫോം ഓഫ് എ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ രണ്ടാകൃതി സമവാക്യത്തിന്റെ സാമാന്യ രൂപം സം സ്റ്റാൻഡേർഡ് ഫോം ഓഫ് എ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ നമുക്ക് എങ്ങനെ എഴുതാം എ എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി ഈക്വൽ ടു സീറോ ഇതാണ് ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷന്റെ സ്റ്റാൻഡേർഡ് ഫോം ഇവിടെ ആകെ ഒരു കണ്ടീഷനേ ഉള്ളൂ എന്താണ് എ നോട്ട് ഈക്വൽ ടു സീറോ കാരണം ഇവിടെ എക്ക് സീറോ എന്ന വാല്യൂ കൊടുത്താൽ എന്തായി മാറും ഈ 0 ഇൻടു x സ്ക്വയർ ഒക്കെ എന്തായി മാറും 0 ആയി മാറൂലേ അപ്പോൾ ഈ സെക്കൻഡ് ഡിഗ്രി x ന്റെ കോഫിഷ്യന്റ് x ന്റെ പവർ 2 എന്നുള്ള ഈ പാർട്ട് ഇല്ലാതെ bx + c മാത്രമായി വരും അപ്പോൾ ഇത് എന്താവില്ല ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആവില്ല സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രത്യേകത എന്താ x ന്റെ കൃതി മാക്സിമം പവർ 2 ആയിരിക്കണം അപ്പോൾ ഇതാണ് ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷന്റെ സ്റ്റാൻഡേർഡ് ഫോം ax സ്ക്വയർ + bx + ഇനി അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് എന്ത് ചെയ്യണം നമുക്ക് സ്ക്വയർ കംപ്ലീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കോൺസ്റ്റന്റിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോകണം എന്നാലാണ് നമുക്ക് വർഗം തേക്കാൻ പറ്റുള്ളൂ അപ്പൊ എന്താണ് എ എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് ഈക്വൽ ടു പ്ലസ് സി അപ്പുറത്തേക്ക് പോകുമ്പോൾ മൈനസ് സി എന്നായി മാറും ഇനി സ്ക്വയർ കംപ്ലീഷന് അടുത്തത് എന്താ വേണ്ടത് ആദ്യം നമുക്ക് ഇതിനെ ഈ സംഖ്യയൊക്കെ മാറ്റണം ഇവിടെയുള്ള ഏത് ഇവിടെ എക്സ് സ്ക്വയർ മാത്രമാക്കിട്ട് നമുക്ക് കിട്ടണം അതായത് എക്സിന്റെ കോഫിഷ്യന്റ് 1 എന്ന രീതിയിൽ കിട്ടണം അതിനെന്തിനാ നമുക്ക് ഈ എനെ കട്ട് ചെയ്യണം അതിനെന്ത് ചെയ്യണം എല്ലാ ഭാഗവും എ കൊണ്ട് കട്ട് ചെയ്യണം എ എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് ഡിവൈഡഡ് ബൈ എ ഹോൾ ഡിവൈഡഡ് ബൈ എ ആണിത് അതായത് ഈ എക്സ് സ്ക്വയർ ബൈ എ ബി എക്സ് ബൈ എ രണ്ടും കൂടി ഒന്നിച്ച് എഴുതിയുള്ളൂ പിന്നെ അതേപോലെ ഇവിടെയും വിലകൾ വ്യത്യാസം വരും ഇനി ഇത് രണ്ടും ക്യാൻസൽ ചെയ്തൂടെ അപ്പൊ നമ്മുടെ ലക്ഷ്യം നിറവേറി നമുക്ക് എന്താണ് എക്സിന്റെ മാക്സിമം കോഫിഷ്യന്റ് 1 വരുന്നത് അപ്പൊ നമുക്ക് എന്ത് കിട്ടി എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് ഡിവൈഡ് ബൈ എ ഈക്വൽ ടു മൈനസ് സി ബൈ എ കഴിഞ്ഞോ ഇല്ല ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ് എക്സിന്റെ കോഫിഷ്യന്റ് നോക്കുക ബി ബൈ എ ആണ് അല്ലെ എക്സിന്റെ കോഫിഷ്യന്റ് ബി ബൈ എ ഇനി അതെന്ത് ചെയ്യണം ഈ എക്സിന്റെ കോഫിഷ്യന്റിന്റെ പകുതി എടുത്ത് അതിന്റെ സ്ക്വയറിനെ ഇവിടെയും കൂട്ടണം അവിടെയും കൂട്ടണം ഇനി ശ്രദ്ധിക്കുക നമ്മൾ എക്സിന്റെ കോഫിഷ്യന്റ് ബി ബൈ എ അതിന്റെ പകുതി എന്ന് പറഞ്ഞാല് എക്സ് സ്ക്വയർ ഇവിടെ എഴുതി പ്ലസ് ബി ബൈ എ എക്സ് എന്ന് എഴുതി ഇനി ബി ബൈ എയുടെ പകുതി എക്സിന്റെ കോഫിഷ്യന്റ് ബി ബൈ എ അതിന്റെ പകുതി എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കുക ബി ഡിവൈഡഡ് ബൈ 2a ഇനി ഇതിന്റെ സ്ക്വയറാണ് എടുക്കേണ്ടത് ഇതിന്റെ കോഫിഷ്യന്റ് പകുതിയുടെ സ്ക്വയർ ഇവിടെ കൂട്ടിയതുപോലെ വലതുവശത്തും കൂട്ടണം മൈനസ് സി ഡിവൈഡഡ് ബൈ എ പ്ലസ് ബി ഡിവൈഡഡ് ബൈ 2a ദ ഹോൾ സ്ക്വയർ ഇനി നമുക്ക് എന്ത് ചെയ്യാം എ പ്ലസ് ബി ദ ഹോൾ സ്ക്വയർ എന്തിങ്ങനെയാണ് എ സ്ക്വയർ പ്ലസ് 2ab പ്ലസ് ബി സ്ക്വയറിന് നമ്മൾ എന്താ എഴുതിയത് എ പ്ലസ് ബി ദ ഹോൾ സ്ക്വയർ എന്നുള്ള രീതിയിൽ പെർഫെക്ട് സ്ക്വയർ ആക്കി എഴുതിയില്ലേ അതുപോലെ ഇതിനെയും നമുക്കൊരു പെർഫെക്റ്റ് സ്ക്വയർ ആക്കി എന്താ ചെയ്യാം എക്സ് പ്ലസ് ബി ഡിവൈഡഡ് ബൈ 2a
the whole square equal to then the area minus c divided by a plus b by 2a the whole square namak engane ida b square divided by 2 square parna 4 aanu pine a square idu x plus b divided by 2a the whole square equal to idinde calculation complete aakittu vena namak endu cheyan idine square root okka kaanande x plus b divided by 2a the whole square samam minus e by a plus b divided by 2a the whole square அடுத்த ஸ்டெப்ல நம்ம இவரை மட்டும் என்ன செய்யணும் ஒன்னு ரெடியாக்கி எடுக்கാറുണ്ട് காரணம் என்னது இதின்ட ஸ்கொயர் ரூட் காணண்டே இதின்ட ஸ்கொயர் ரூட் எത്രയே നോക്കണം എന്നിട്ട് നമുക്ക് x ന്റെ വാല്യൂയിലേക്ക് എത്തിപ്പെടണ്ടേ அப்ப നമ്മൾ ആദ്യം തന്നെ ഇതിനെ എന്ത് ചെയ്യണം ഇത് മൈനസ് c ഡിവൈഡഡ് ബൈ a പ്ലസ് ഇതെന്ത് വരും b സ്ക്വയർ ഡിവൈഡഡ് ബൈ 2 ന്റെ സ്ക്വയർ എന്ന് 4 എന്റെ സ്ക്വയർ a സ്ക്വയർ ഇനി ഈ താഴെ ഡിനോമിനേറ്ററുകളെ ഒരു പോലെയാക്കണം നമുക്ക് അതിനെന്താ വഴി ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം ഏതൊക്കെ തമ്മില് ആദ്യം നമുക്ക് ഇവരെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം ശ്രദ്ധിച്ച് ഓരോ സ്റ്റെപ്പും നിങ്ങൾ എഴുതി എടുക്കുക മൈനസ് സി ഇൻടു 4 എ ദ സ്ക്വയർ അടുത്തത് ഈ ബി സ്ക്വയർ കൊണ്ട് എനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം പ്ലസ് ബി സ്ക്വയർ ഇൻടു എ divided by ivare parasparam gunikka endha veriya a into 4a square ini adutha step le ivada a nammal bracket inde porathayk edukkan ivada a into minus c into 4a madini a square venda a square theriya nammal porathayk eduthu plus b square ब्रैकेट के अंदर क्लोजिंग ऑल डिवाइडेड बाय ए इनटू 4a द स्क्वायर ഇനി നമുക്ക് എന്ത് ചെയ്യാം ഈ a നെയും ഈ a നെയും ക്യാൻസൽ ചെയ്യാം ബാക്കി നമ്മളത്തെ ആരുണ്ട് മൈനസ് c ഇൻടൂ 4a പ്ലസ് b സ്ക്വയർ ഡിവൈഡഡ് ബൈ 4a സ്ക്വയർ ഇത് x പ്ലസ് b divided by a the whole square equal to minus c into 4a plus b square divided by 4a square ini minus c into 4a cheya appo etra varya minus 4ac plus b square divided by 4a square ini ingana minus aadyam varanal vangilla adu pole b de power etra 2 appo namaku b na aadyeda b square minus 4ac thenana onnu rearrange cheyidhi divided by 4a square idukke endana x plus b divided by 2a the whole square equal to b square minus 4ac divided by 4a square aanu engil x plus b by 2a samam endu varum square root of b square minus 4ac divided by 4a square then endana plus or minus edu valey varam alle appo ini adutha step ile square root of b square minus 4ac namukku onnum cheyan kadiyilla kaaranam idu ivada minus sign aayirundu ini into aanu namukku indinte square root kaanannu b ivada 2 okku edukkayirundu pakshe ivada b square minus 4ac ya appo adu onnum cheyada angane ittu ini thaalle nokka 4 സ്ക്വയർ റൂട്ട് 2 ആണ് a സ്ക്വയറിന്റെ സ്ക്വയർ റൂട്ട് a ആണ് ഇവിടെ എടുക്കാതെ ഇവിടെ എന്തുകൊണ്ട് നമ്മൾ സ്ക്വയർ റൂട്ട് എടുത്തു ഇത് ഇൻടു ആണ് 4 ഇൻടു a ആയതുകൊണ്ട് അവിടെ നമുക്ക് സ്ക്വയർ റൂട്ട് എടുക്കാം ഇവിടെ b സ്ക്വയർ മൈനസ് 4ac ആയതുകൊണ്ട് അതിനെ നമ്മൾ തൊട്ടാതെ അങ്ങനെ വെച്ചു ഇത് എന്താണ് x plus b divided by 2a equal to plus or minus b square root of b square minus 4ac divided by 2a അടുത്തത് x ന്റെ വില കണ്ടൂടെ x നെ അവിടെ നിർത്താ ഇതിന്റെ മുകളിലെ 2 ആൻസേഴ്സിലൊക്കെ നമ്മൾ ചെയ്യുന്ന പോലെ ഈ പ്ലസ് b ഡിവൈഡഡ് ബൈ 2 നെ സമത്തിന്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോവുക x സമം മൈനസ് b ഡിവൈഡഡ് ബൈ 2a ഈ പ്ലസ് മൈനസ് ആയി മാറും പ്ലസ് ഓർ മൈനസ് സ്ക്വയർ റൂട്ട് ഓഫ്
b square minus 4ac divided by 2a. x equal to minus b divided by 2a plus or minus square root of b square minus 4ac divided by 2a. Denominator ல ഒക്കെ 2a ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇങ്ങനെ എഴുതാം. ഇങ്ങനെ എഴുതാം minus b plus or minus square root of b square minus 4ac whole divided by 2a. ഇങ്ങനെ എഴുതാം. ഇപ്പോ ഇതാണ് x ന്റെ വില കാണാനുള്ള നമ്മുടെ പുതിയ ഇക്വേഷൻ. മൈനസ് ബി പ്ലസ് ഓർ മൈനസ് സ്ക്വയർ റൂട്ട് ഓഫ് ബി സ്ക്വയർ മൈനസ് ഫോർ എ സി ഹോൾ ഡിവൈഡഡ് ബൈ ടു എ. ഹോൾ ഡിവൈഡഡ് ബൈ എന്ന് പറഞ്ഞാൽ ഇവരെ എല്ലാവരെയും നമുക്ക് എന്ത് ചെയ്യാം? ടു എ കൊണ്ട് ഹരിക്കാം. ഇനി ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഒരു കണക്ക് ചെയ്യുക? അതുകൂടി ഇതിന്റെ ഒരു എക്സാമ്പിളും കൂടി നോക്കിയിട്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. 2x സ്ക്വയർ പ്ലസ് 3x പ്ലസ് 1 ഈക്വൽ ടു 0. ഫൈൻഡ് ദ വാല്യൂ ഓഫ് x. എക്സിന്റെ വില കാണണം. അപ്പൊ നമുക്ക് ഇവിടെ ഒരു രണ്ടാംകൃതി സമവാക്യത്തിന്റെ സാമാന്യ രൂപം എന്ന് പറയുന്നത് എന്താണ്? ax സ്ക്വയർ പ്ലസ് bx പ്ലസ് c ഈക്വൽ ടു 0. x സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് a. ഇവിടെ a യുടെ സ്ഥാനത്ത് ഏതാണ്? a ഈക്വൽ ടു 2 ആണ്. ബിയുടെ സ്ഥാനത്ത് നമുക്ക് തന്ന ഇക്വേഷനിൽ എത്ര? ബിയുടെ സ്ഥാനത്ത് 3 ആണ്. ബി ഈക്വൽ ടു 3. സിയുടെ സ്ഥാനത്ത് 1. സി ഈക്വൽ ടു 1. ഇനി നമുക്ക് നമ്മുടെ ഇക്വേഷൻ എന്താണ്? ഈ ഇക്വേഷൻ കാണാതെ പഠിക്കേണ്ടതാണ്. നമ്മളിപ്പോ ഡെറിവേഷൻ ചെയ്തെടുത്തില്ലേ ഒരു ഇക്വേഷൻ. എക്സ് ഈക്വൽ ടു മൈനസ് ബി പ്ലസ് ഓർ മൈനസ് സ്ക്വയർ റൂട്ട് ഓഫ് ബി സ്ക്വയർ മൈനസ് 4ac ഹോൾ ഡിവൈഡഡ് ബൈ, ഇതൊന്നും മറക്കരുത്, ഇവിടെ മാത്രമല്ല ഫുൾ ഹോൾ ഡിവൈഡഡ് ബൈ 2a. ഈ ഇക്വേഷൻ കാണാൻ പഠിക്കേണ്ടതാണ്. ഇനി x, ഇനി ആദ്യം തന്നെ എന്താ ചെയ്യാൻ? ബി സ്ക്വയർ മൈനസ് 4ac ആദ്യം കണ്ടുവെക്കുക. ബി സ്ക്വയർ മൈനസ് 4ac ഈക്വൽ ടു ബി എത്രയാണ്? 3 സ്ക്വയർ മൈനസ് 4 × a 2 c 1 ഈക്വൽ ടു 3 × 3 എത്രയും? 9. മൈനസ് 4 × 2 8. 8 × 1 8. ഇപ്പൊ എത്ര വരിക? 9 × 8 പോയ 1. ബി സ്ക്വയർ മൈനസ് 4ac ഈക്വൽ ടു 1. ബി സ്ക്വയർ മൈനസ് 4ac വില നമുക്ക് 1 കിട്ടി. ഇനി നമ്മുടെ ഇക്വേഷനിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കാണ്. ഇക്വേഷൻ മറക്കരുത്, എക്സ് ഈക്വൽ ടു മൈനസ് ബി പ്ലസ് ഓർ മൈനസ് സ്ക്വയർ റൂട്ട് ഓഫ് ബി സ്ക്വയർ മൈനസ് 4ac ഹോൾ ഡിവൈഡഡ് ബൈ 2a. ഇതിൽ ബി സ്ക്വയർ മൈനസ് 4ac ആണ് നമ്മൾ കണ്ടത്. അപ്പൊ ഞാൻ വിലകള് കൊടുക്കുകയാണ്. മൈനസ് ബി എത്രയാണ്? മൈനസ് 3. പ്ലസ് ഓർ മൈനസ് 1 ഡിവൈഡഡ് ബൈ 2 × a 2. അപ്പോ എക്സിന്റെ വില എന്താ കിട്ടുക? മൈനസ് 3 പ്ലസ് ഓർ മൈനസ് 1 ÷ 4. അടുത്തത് എക്സിന്റെ വില നമുക്ക് എക്സ് ഈക്വൽ ടു മൈനസ് 3 പ്ലസ് 1 ÷ 4 എന്ന് എഴുതാം. അല്ലെങ്കിലോ ഓർ എക്സ് ഈക്വൽ ടു മൈനസ് 3 മൈനസ് 1 ÷ 4. എക്സ് ഈക്വൽ ടു മൈനസ് 3 പ്ലസ് 1 എടുക്കുകയാണെങ്കിൽ എത്ര വരിക? മൈനസ് 3 ഒന്ന് പോയ 2 ÷ 4. ഇതിനെ ചെറുതാക്കിയാൽ നമുക്ക് 2 ൽ 2 ഒരു പ്രാവശ്യം, 4 ൽ 2 പ്രാവശ്യം, 1 ÷ 2 എന്ന് വരും എക്സിന്റെ വില. എക്സിന്റെ വില 1 ÷ 2. അല്ലെങ്കിലോ എക്സ് ഈക്വൽ ടു മൈനസ് 3 ഓടെ മൈനസ് 1 എടുക്കുകയാണെങ്കിൽ മൈനസ് 4 ÷ 4 ഈക്വൽ ടു മൈനസ് 1 വരും എക്സിന്റെ വില. അപ്പോ ഈ ഇക്വേഷനിൽ 2x സ്ക്വയർ പ്ലസ് 3x പ്ലസ് 1 ഈക്വൽ ടു 0 എന്നുള്ള ഇക്വേഷനിൽ എക്സിന്റെ വില കാണാൻ പറഞ്ഞപ്പോ നമ്മൾ എന്ത് ചെയ്യാനാണ്? ആ പുതിയ ഇക്വേഷൻ ഉപയോഗിച്ച് എക്സിന്റെ വില വളരെ എളുപ്പത്തിൽ കണ്ടെത്തി.